new quiz. Welcome back to our channel. ഇന്ന് ഞങ്ങൾ ഒരു ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. ആ ഗെയിം വെരി സിമ്പിളാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ആക്ടിവിറ്റിനേക്കാളും ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ആ ഗെയിം നിങ്ങൾക്ക് മിക്കവർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ അത് കുഞ്ഞു പിള്ളേരുടെ കൂടെ കളിക്കുമ്പോൾ ആ ഗെയിം വേറൊരു ലെവലാണ്. അതിനൊരു ഫൺ. അപ്പോൾ ആ ഗെയിമിൻ്റെ പേരാണ് വാക്യൂം ദി പേപ്പർ. കളിക്കാം. അപ്പോൾ ഇന്നത്തെ ഗെയിമിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് അത് യുക്രിഷ് പറയും. യുക്രിഷ്, എന്താണ് ഇതൊക്കെ? ബിറ്റ്സ് ഓഫ് പേപ്പർ, രണ്ട് പാത്രം, പിന്നെ രണ്ട് സ്ട്രോ. അപ്പൊ ഇത്രയുള്ളൂ, സിമ്പിൾ. കഴിഞ്ഞു. നമ്മുടെ ഐറ്റംസ് ഇത്രയൊക്കെ വേണ്ടോ. ഇനി നമ്മൾക്ക് ഗെയിമിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഗെയിം വെരി സിമ്പിൾ ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഈ ഗെയിം എന്താണ്, ഈ സ്ട്രോ കൂടെ നമ്മളിങ്ങനെ വലിച്ചെടുക്കാം. ഇത് വാക്യൂം ചെയ്തെടുക്കുന്ന പോലെ വലിച്ചെടുക്കാം, ഈ പാത്രത്തിലേക്ക് ഇടാം. അത്രേ ഉള്ളൂ. അപ്പൊ ഏറ്റവും കൂടുതൽ ആരാണ് ഈ ബിറ്റ്സ് ഓഫ് പേപ്പർ ഇങ്ങനെ സ്ട്രോ കൊണ്ട് വാക്യൂം ചെയ്തെടുത്ത് ഇതിലേക്ക് ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളക്ട് ചെയ്യണത് ആരാന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യണത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരാണ് വിന്നർ. അപ്പൊ ഇവിടെ ഒരുത്തന് ആക്രാന്തം പിടിച്ചിരിക്കുന്നത്. അപ്പൊ 1 മിനിറ്റിന്റെ ഉള്ളിൽ ആരാണ് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യാൻ പോകുന്നത് അവരാണ് വിന്നർ. യുക്രിഷ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ടൈം ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, അപ്പോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അയ്യോ, എനിക്ക് ചെയർ ഒന്നും വേണ്ട. അപ്പോ 1 2 3 ഗോ. വലിച്ചെടുക്ക്. വലിച്ചെടുക്ക്. Oh no! My God! Time up. യുക്രിഷ്, time up. ഇനി നമുക്ക് കൗണ്ട് ചെയ്ത് നോക്കാം. Who is the winner? Okay? കളകളി. അവിടെ കള്ള. ഓക്കെ, കൗണ്ട് ചെയ്യാം. ഞാൻ സമ്മതിക്കില്ല. ആ കൗണ്ട് ചെയ്യും. ഞാൻ കൗണ്ട് ചെയ്തവർക്ക് നോക്കി വെക്കി. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 19 1 2 3 4 5 6 7 8 9 10 11 12 13 14 15
15, 16, 17. ഫുൾ കള്ളക്കളി കളിച്ച് ജയിച്ചതാ. I am the loser. അപ്പോൾ കള്ളക്കളിയാണെങ്കിലും ഈ ഗെയിം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും പാരൻസ് ഒക്കെ ഒന്ന് കുട്ടികളായിട്ട് അധികമൊന്നും സാധനങ്ങൾ വേണ്ടല്ലോ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, തീർച്ചയായിട്ടും ഭയങ്കര ഫണ്ണായിരിക്കും. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം,